വെൽക്കം ബാക്ക് അവർ ചാനൽ അറേബ്യൻ ഹോം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഹെയർ കണ്ടീഷണറായിട്ടാണ്. ഇതിൽ നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് എടുക്കുന്നത് മുട്ടയാണ്. അത് കൂടുതൽ ഹെയർ ഉള്ള ആൾക്കാർക്കാണ് കേട്ടോ 2 മുട്ട എടുക്കുന്നത്. ഷോൾഡറിൻ്റെ അത്രയും ഹെയർ ഉള്ള ആൾക്കാരാണെങ്കിൽ 1 മുട്ട എടുത്താൽ മതി. കുറച്ചും കൂടെ ലെങ്ത് ആയിട്ടുള്ള ഹെയർ ആണെങ്കിൽ 2 മുട്ട വീതം എടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ ആഡ് ചെയ്യുന്നത് ലെമൺ ജ്യൂസാണ്. ഈ ലെമൺ ജ്യൂസ് ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കാൽപ്പിൽ ഇപ്പോൾ താരനൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ, താരൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഡ്രൈ ഹെയറിൽ പൊടി പൊടി പോലെ ഇരിക്കില്ലേ, അതിന് താരൻ എന്ന് പറയാനായിട്ട് പറ്റില്ല. ശരിക്കും താരൻ എന്ന് പറഞ്ഞാൽ അതല്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്കാൽപ്പ് നല്ല ക്ലിയർ ആവാനായിട്ട് ഈ ലെമൺ ജ്യൂസ് ആഡ് ചെയ്യുമ്പോൾ സഹായിക്കും. ഇനി നമ്മൾ ഇതിൽ ആഡ് ചെയ്യാനായിട്ട് പോകുന്നത് ഒരു വലിയ സ്പൂൺ തേനാണ്. നമ്മളിപ്പോൾ കണ്ടീഷണർ ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ മുടി നല്ല ഹെൽത്തി ലുക്ക് തോന്നാനും നല്ല ഷൈനി ആയിട്ടിരിക്കാനും നല്ല ഗ്ലോയിങ് ഒക്കെ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല സിൽക്കി ആയിട്ട് കിടക്കില്ല, നമ്മൾ ഷാമ്പൂവിൻ്റെ പരസ്യത്തിലൊക്കെ കണ്ടിട്ടില്ല, അതുപോലെ നല്ല സിൽക്കി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കണ്ടീഷണർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഒരു അതേ ഗുണം തന്നെയാണ് ഈ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഈ ഒരു കണ്ടീഷണർ ഉപയോഗിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അത് ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു റിസൾട്ട് അറിയാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ ഇവിടെ ആദ്യം ആഡ് ചെയ്തത് ഹണി ആയിരുന്നു. 1 ടീസ്പൂൺ വലിയൊരു സ്പൂൺ ഹണി ആഡ് ചെയ്തു. രണ്ടാമത് ഇപ്പോൾ അതിലേക്ക് ആഡ് ചെയ്യുന്നത് അതേ സ്പൂണിൽ തന്നെ കുറച്ച് നമ്മൾ ഏത് ഓയിലാണോ നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ സ്കാൽപ്പിൽ യൂസ് ചെയ്യുന്നത് അതേ ഓയിൽ തന്നെ എടുത്തിട്ട് നമുക്ക് ഇതിൽ ആഡ് ചെയ്യാം. വലിയൊരു സ്പൂൺ മാത്രം ആഡ് ചെയ്താൽ മതി. ആ സ്പൂണിൽ ഞാൻ ഒഴിച്ച സ്പൂണിൽ തേൻ പറ്റി പിടിച്ചിരിക്കുന്നത് കാരണം കൊണ്ടാണ് കേട്ടോ ഞാൻ 2 സ്പൂൺ ആഡ് ചെയ്യുന്നത് മാതിരി കാണിച്ചത്. പിന്നെ ഇതിൻ്റെ കൂടെ അലോവേര ജെല്ല്, അത് നാച്ചുറൽ അലോവേര ജെല്ല് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് ഞാനതിപ്പോൾ ആഡ് ചെയ്തിട്ടില്ല. അപ്പം മുട്ട, ലെമൺ ജ്യൂസ്, ഹണി, നാച്ചുറൽ അലോവേര ജെല്ല്, ഇതാണ് ബേസിക് ഇൻഗ്രീഡിയൻസ്. ഇനി ഓപ്ഷണലായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ചെറുപഴമോ അല്ലെങ്കിൽ റോബസ്റ്റോ നേന്ത്രപ്പഴമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ചെറിയൊരു പീസും കൂടെ ഇതിൽ വേണമെങ്കിൽ ആഡ് ചെയ്തിട്ട് മിക്സിയിൽ നല്ലതുപോലെ അടിച്ചെടുക്കാം. മിക്സിയിൽ അടിച്ചെടുക്കുന്ന കേട്ടോ കുറച്ചും കൂടെ നല്ലത്. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ടീസ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യാണ്. മിക്സിങ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ എല്ലാ കാര്യങ്ങളെല്ലാം ചേർത്ത് നമ്മൾ സ്കാൽപ്പിൽ മാത്രമല്ല നമ്മുടെ മുടിയിൽ കംപ്ലീറ്റ് ആയിട്ട് ആഡ് ചെയ്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കുളി കഴിഞ്ഞ് മുടി ഉണങ്ങിയതിന് ശേഷം നമുക്കിതിൻ്റെ റിസൾട്ട് കാണാം. മുടി കംപ്ലീറ്റ് ഉണങ്ങിയതിന് ശേഷം മാത്രം അതിൻ്റെ ജടയെല്ലാം തീർത്ത് കോംപ് ചെയ്തതിന് ശേഷം നിങ്ങളിതിൻ്റെ റിസൾട്ട് ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് ആ മാജിക്ക് കാണാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല ഇത് ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്കത് കാണാം. ഇത് വീക്ക്ലി വൺസ് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് നാൾ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ മുടിയുടെ ടെക്സ്ചർ തന്നെ മാറി നല്ലൊരു സിൽക്കി ഒരു ടെക്സ്ചർ നമ്മുടെ ഹെയറിന് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും. അത് മാത്രമല്ല ഇപ്പോൾ ഇത് പ്യുവർ നാച്ചുറൽ കണ്ടീഷണർ ആണല്ലോ, അതുകൊണ്ട് തന്നെ നമ്മുടെ മുടിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും വരില്ല. ഇതൊരു പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് കൂടിയാണ്. പിന്നെ ഇതിപ്പോൾ ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് കണ്ടീഷണറായിട്ട് ഉപയോഗിക്കാനാണ്. ഞാനിത് ഉപയോഗിച്ചപ്പോൾ എനിക്ക് ആ ഒരു റിസൾട്ട് നല്ലൊരു റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഇത് നിങ്ങളിലേക്ക് എത്തിച്ചത്. ഇതിപ്പോൾ തേക്കുമ്പോൾ മുടി വളരുന്നോ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇത് ശരിക്കും നല്ലതാണല്ലോ, പ്രോട്ടീൻ ട്രീറ്റ്മെൻ്റ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മുടി ഇത് തേച്ച് കഴിഞ്ഞാൽ മുടി വളരും, മുടിയുടെ എന്താ പറയുക പൊട്ടിപ്പോകുന്നതൊക്കെ കുറയും, ലെങ്ത്ത് കൂടും, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ പേഴ്സണലി ഹോണസ്റ്റായിട്ട് പറയുകയാണെങ്കിൽ എനിക്കതൊന്നും ഫീൽ ചെയ്തിട്ടില്ല. അതൊക്കെ ഇപ്പോൾ ചില ആൾക്കാരുടെ ഹെയറിന് ഇപ്പോൾ ഇങ്ങനെ ഈ ഒരു പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് വളരെയധികം അവരുടെ സ്കാൽപ്പിൽ നല്ലതാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് മുടി വളരും, ഇതൊക്കെ ചെയ്യാം. അത് ബോണസായിട്ട് കിട്ടുന്ന കാര്യമാണ്. പക്ഷേ എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. പക്ഷേ മുടി നമ്മുടെ കണ്ടീഷണർ ഉപയോഗിച്ച പോലെ നല്ല സിൽക്കി ഷൈനി ഗ്ലോയിങ് ഹെൽത്തി ലുക്ക് കിട്ടും എന്നുള്ളത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ.